أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك عليه ألف الألف نظاما مدح أعلى العليان أول سطور بسم الله بدء الطالقان الصلاة والسلام الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله بالغ المناح في أوصافه فما بلا بالغ معشار ما أوتي بما في الطالبان الصلاة والسلام الحوامع الأحباب النوى خذ عن القلب
கல்பில் ஹவா வத்துருக்கு மினல் கண்டாலிதான் அஸ்ஸலாத்து سنياتي ودا وجب الشكر علينا ما دعا لله دا ما دعا لله دا طلع البدر شرفت المدينة جئت شرفت المدينة مرحبا يا خير دار مرحبا يا خير دار طلع البدر قد أحسنت ظني فيك قد أحسنت ظني يا بشير يا نذير يا بشير يا نذير طلع البدر
دمعة على طلالي ولا كيف تنقي روح من بعد ما شهيدا به عليك عود الدمع والسفك وعثبت المجد خاف ويعبر بوضنا مثل المهدي على قدك والعدم نعم سرى أهوى فأركني والحب يعتنيه بالذات بالألم جل مولاي صلي وسلم دائما أبدا على حبيبك خير من خلق كلهم يا لائمي في الهوى ذري معذرة إني إليك بلا صفت لم تلومي حدثت حالي على سري بمستتيري عين المشاة بلا رأي بمنتسمي محوتني النصح لا إن لست أسمعه إن المحيط علي الظل في سببي إني اتهمت نفسي الشيب في أذني والشيب أبعد في اسم عني تهمي سل مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم فإن عمارتي بسوء ما اتعظت من جهلها من أذين الشيب والحرب ولا أعدت من
لا تطع منهما اسمع ولا حكما فأنت تعرف استغفر الله من قول بلا عمل نسبت به مثل الليل عقوبي آمرتك الخير لكن قد تمرت به وما استقمت فما قولي تزودت قبل الموت نافلة ولا أصلي سوى كرم ولا أصلي تردودري كناويل كانوا نيري كالم كودي شبادي تيغينا نيري تردودري சீகரிச்சூடே
கிடக்காம் நான் கனியே கனவில் வந்தூடே இந்நீராவில் வந்தூடே என்று கல்விலணஞ்சூடே துவையும் கூறி கல்பு காறுத்து போய் பாபவும் பேரி சீகரி சீடான் தேடி கல்பு பாதரி பாதீனா காணானுள்ளில் போகவும் ظلام الى ان اشتقت قاد باه الربي ورمي وشرع من ثواب اح شاءه اطوى تحت الحجاب كشفا وطرف القدم ورادت الجبال شم من أكدت زهده في ضرورة إن الضرورة لا تدعو على الرسم وكيف تدعو إلى دنيا ضرورة ما لولاه لم تخرجت يا من الحدب مولاي صل وسلم دائما أبدا على حبيبك خير فيت كل
الفلاي نيو الفاري فلا أحد أبر في قولنا بقوانا نامي هو الحبيب الذي ترجى شفاعته مستمسكون به بغير منفسد مولاي صلي وسلم دائما ابدا على نبي بك الخلق كلهم فاك النبيين في خلق وفي من شرفي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فإن فضل رسول الله ليس له سبت قدره آياته عظما أحيا اسمه حين يدعى لم يمتحنا بما تعيا العقول به حرصا علينا فلم نرتاب الورى فهم معناه فليس يرى في القرب والمعجز غير مفاهم مولاي صل وسلم دائما ابدا فإنه خير خلق الله كله
رسالت من مولايا مولايا صلي وسلم فضلي كنت راكبها غيرنا انوار الناس في الظلام اكرم بي خلق نبي زانا خلقه بسم الله وبالهادي رسول الله وكل مجاهد لله وأهل القدير يا الله صلاة الله ومن همي ومن غمى بأهل البدير يا الله صلاة الله بأهل البدير يا الله صلاة الله عيد الرضا والطوف بأهل البدير يا الله صلاة الله حصلت وكم من ذلة فصلت وكم من نعمة وصلت بأهل البدير يا الله وكم أوليت ذا الفقري وكم عفيت ذا الوزري بأهل البدير يا الله
فسع منحة الأيدي لأهل البدر يا الله صلاة الله تردد مع الخيبة ولجعلنا أهل طيبة يا ذا العز والحيبة بأهل البدر يا الله بأهل البدر يا الله صلاة الله سلام الله بنيل مطالب منا ودفع مساءة عنا بأهل البدر يا الله صلاة الله سلام الله وذو فضل وذو عطفي وكم من كربة تنفي بأهل البدر يا الله وآل سادة هري وأهل البدر يا الله صلاة الله سلام الله قلداني يا ما أخشى عواقبه فأنني به وأدير من النعم أطعت ويسيبا في الحالتين وما أسرت إلا على أصاب من ندم فيا خسارة I
يحرم راجيم كريمه أو يرجع الجار ومنذ ألزمت أفكاري مضائعه يا دا زهير بما زنا على هاريني مولاي صلي وسلم دائما أبدا കഥനത്താൽ കൈരളി ഇന്നും കരയുന്നു കൃത്തിൻ പൂമുത്തായ രാജുല്ലുലമായി പാടുന്നോർക്കുമ്പോൾ കൽഭാഗം വിങ്ങുന്നു കത്തിപ്പിടയുന്ന ൂറ്റം കൊണ്ടേറേ താമര പുഞ്ചിരിയില്ലെന്നോർക്കാൻ കഴിയില്ലിനി തീരേ താജു കുലമാമുരൂറ്റം കൊണ്ടേറേ നെഞ്ചിലെ വേദനമായിക്കുവാനാകും ഇല്ല റഹീമോനേ പിൻവിധിയിൽ ഇവനില്ല അതൃപ്തി എങ്കിലും റഹ്മാനേ മഹിതരയൊപ്പം സ്വർഗവിധാനം തന്നിൽ ചേർക്കുന്ന മഹ്മൂദാം തിരുത്തോഹ റസൂലി തുണയതിലാക്കുന്ന പീഡയുന്ന ഹൃദയത്തിൻ നോവേറ്റ് കഥനത്താൽ കൈരളി ഇന്നും കരയുന്നു കൃത്തിൽ പൂമുത്തായ താജുല്ലുലമായി വേർപാടുന്നോർക്കുമ്പോൾ കൽഭാഗം വിങ്ങുന്നു
അജ്മീർ വലി മഷഹൂരരെ അജബിന്റെ അജബോളി താജരേ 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 അഹദിന്റെ അരുമപ്പു താരമേ അജബിന്റെ അലങ്കൃത രാജരേ അഹദിന്റെ അരുമപ്പു താരമേ അജബിന്റെ അലങ്കൃത രാജരേ അവതാരിത്ത അജ്മീറിൻ താരമേ അജ്മീർ അജ്മീർ വലി മഷഹൂരരേ അജബിന്റെ അജബോളി താജരേ അജ്മീർ വലി മഷഹൂരരേ അജബിന്റെ അജബോളി താജരേ സഞ്ചാരി മണ്ണിൽ അവരുദിത്തേ സമ്പാദ്യം മാതിൽ ഞാനും അവരറിഞ്ഞേ സഞ്ചാരി മണ്ണിൽ അവരുദിത്തേ സമ്പാദ്യം മാതിൽ ഞാനും അവരറിഞ്ഞേ സുൽത്താലുക്കിന്റെ വൈവാജ യാ ഫാജ തന്മാർഗം പകരുന്ന സിറാജ യാ ഫാജ സുൽത്താലുക്കിന്റെ വൈവാജ യാ ഫാജ തന്മാർഗം പകരുന്ന സിറാജ യാ ഫാജ ഇന്ത്യൻ മുസൽമാന്റെ ആത്മീയ സഞ്ചാരി നേരുള്ള പോരാളി ഖ്വാജാ മുഈനുദ്ദീനേ അജ്മീർ അജ്മീർ വലി മഷ്ഹൂരേ അജബിന്റെ അജബോളി താജരേ അജ്മീർ വലി മഷ്ഹൂരേ അജബിന്റെ അജബോളി താജരേ അശരണരേ അടിമകളെ കരം കനിഞ്ഞവരിൽ കനിഞ്ഞവരേ ഇഷ്ടിമലരേ ഇസ്തുല്യപ്പൂവേ പിന്തുണങ്ങും മനസ്സിന്റെ അഭയമലേ അശരണരേ അടിമകളെ കരം കനിഞ്ഞവരിൽ കനിഞ്ഞവരേ ഇഷ്ടിമലരേ ഇസ്തുല്യപ്പൂവേ പിന്തുണങ്ങും മനസ്സിന്റെ അഭയമലേ കാലം കളിയിൽ ഊറും നേരും ശമനം ചൊരിയുന്നു സമതോന്റെരിതയേകുന്നു അജ്മീർ അജ്മീർ വലി മഷ്ഹൂരരേ അജബിന്റെ അജബോളി താജരേ അജ്മീർ വലി മഷ്ഹൂരരേ അജബിന്റെ അജബോളി താജരേ അഹദിന്റെ അരുമപ്പു താരമേ അജബിന്റെ അലങ്കൃത രാജരേ അഹദിന്റെ അരുമപ്പു താരമേ അജബിന്റെ അജ്മീർ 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 വലി മഷ്ഹൂരേ അജബിന്റെ അജബോളി താജരേ അജ്മീർ വലി മഷ്ഹൂരേ അജബിന്റെ അജബോളി താജരേ മുഹമ്മദ് റസൂലുള്ളാഹി കിനാവിലൊന്നടയുവാൻ ഇനി എത്ര നാളുകൾ ഞാൻ ഉറങ്ങണം ി തൂകുന്ന പൂഞ്ഞാരപ്പൂമുഖം കാണുവാനിനി എത്ര കാത്തിടേണം മുഹമ്മദ് റസൂലുള്ള കിനാവിലൊന്നടയുവാൻ ഇനി എത്ര നാളുകൾ ഞാൻ ഉറങ്ങണം ബദറുളി തൂകുന്ന പൂഞ്ഞാരപ്പൂമുഖം
കൂടിയതും ഹബീബിന്റെ മധുഹുകളിൽ നിന്ന് പാടിയതും കേട്ടതും ആസ്വദിച്ചതുമെല്ലാം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇതിന്റെ ഒക്കെ സവാബ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തിക്കുമാറാവട്ടെ. അവിടെ നിന്ന് പരിചയമുള്ള തൃപ്തിപ്പെടുന്ന പൊരുത്തപ്പെടുന്ന യഥാർത്ഥ ആശിക്കങ്ങളിൽ മാദിഹീങ്ങളിൽ മുഹബ്ബീങ്ങളിൽ അല്ലാഹു തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിക്കുന്നതുവരെ ആ ഹബീബിന്റെ മധുഹുകൾ പാടി അവസാനം ആ ഹബീബിനെ കണ്ട് മരിക്കാൻ അല്ലാഹു തആല നമുക്കെല്ലാം ഭാഗ്യം നൽകുമാറാവട്ടെ, അവസരം നൽകുമാറാവട്ടെ. മരിക്കുന്നതിന് മുമ്പ് ആ ഹബീബ് അന്തിയുറങ്ങുന്ന പുണ്യ മദീനയിലെത്താനും ആ ഹളറത്തിൽ നിന്നുകൊണ്ട് ധാരാളം മധുഹുകൾ പാടാനും സ്വലാത്തുകൾ ചൊല്ലാനും അല്ലാഹു തആല നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഇൻഷാല്ലാ യാ അക്രമ ബൈത്തുജൊല്ലി നമുക്ക് വന്ദ്യരായ സയ്യിദ് അവർകൾ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ മജ്ലിസിലേക്ക് കടന്നുവരും. ഇതുവരെ ഇരുന്ന് പ്രയാസപ്പെട്ട ആളുകൾ എല്ലാവരും ഒന്ന് എണീറ്റ് ആ കയ്യും കാലൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് കുടഞ്ഞ് ഒന്ന് റീഫ്രഷ് ആയി തങ്ങൾ വരുമ്പോഴേക്ക് നമ്മുടെ ആ ആദ്യമായി നമ്മുടെ സദസ്സിൽ വന്നപ്പോൾ നമുക്കുണ്ടായ ആ ഒരു അനുഭൂതിയിലേക്ക് നമുക്ക് മാറി ദൂരെ നിൽക്കുന്ന ആളുകളൊക്കെ പരമാവധി സദസ്സിന്റെ ഈ മുൻഭാഗത്തേക്ക് അടുത്തേക്ക് നീങ്ങി നിന്ന് ഈ മജ്ലിസിന്റെ പുണ്യം കരസ്ഥമാക്കാൻ നിങ്ങളൊക്കെ പ്രത്യേകമായി ഉത്സാഹിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മധുഹുകളിൽ നിന്നാണ് നാം പാടിയത്. അവിടുത്തെ കുടുംബങ്ങളെ സ്നേഹിക്കാൻ അവിടെ നിന്ന് നമ്മോട് കൽപ്പിച്ചതാണ് അല്ല അല്ലാഹുവിൻ അല്ലാഹു തആല ഖുർആനിലൂടെ സ്നേഹിക്കാൻ വേണ്ടി നമ്മോട് നിർദ്ദേശിക്കാൻ വേണ്ടി അല്ലാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് നാം തങ്ങന്മാരെ സ്നേഹിക്കുന്നത്. ഉള്ളാൾ തങ്ങളടക്കമുള്ള ഖലീൽ തങ്ങൾ അടക്കമുള്ള എല്ലാ തങ്ങന്മാരെയും സ്നേഹിക്കുന്നവരും ആദരിക്കുന്നവരുമാണ് നാം. അല്ലാഹു തആല സ്നേഹം നിലനിർത്തുമാറാവട്ടെ. അഹ്ലുൽ ബൈത്തിനെ സ്നേഹിച്ച് സ്വർഗം നേടാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. നമുക്ക് ദുആ എന്ന നേതൃത്വം നൽകുന്ന വന്ദ്യരായ സയ്യിദ് അവർകൾ വലിയ ഒരു ബദർ മൗലിദിന്റെ മജ്ലിസ് നടത്തുന്ന ആളാണ്. എപ്പോഴും ബദരീങ്ങളെ കുറിച്ച് പാടുകയും പുകഴ്ത്തുകയും ചെയ്യുന്ന ആളാണ്. ബദരീങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ബദരീങ്ങളെ തവസ്സുലാക്കി പ്രത്യേകമായി തങ്ങൾ ദുആ ചെയ്താൽ അതിന് പ്രത്യേകമായ ഒരു ഇജാബത്തുണ്ടാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നാം ഒരു പരിചയവുമില്ലാത്ത ഒരാളോട് നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോ ഒരു 100 രൂപ കടം ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടെങ്കിലും ചിലപ്പോൾ നമ്മെ അറിയാത്തതിന്റെ പേരിൽ നാം എന്ത് ആളാണെന്ന് അറിയാത്തതിന്റെ പേരിൽ തിരിച്ചു കിട്ടുമോ എന്ന പേടിയുള്ളതിന്റെ പേരിൽ ഒരു പക്ഷേ അയാൾ തിരിഞ്ഞു കളഞ്ഞേക്കും. എങ്കിൽ നമ്മെ പരിചയമുള്ള നമുക്ക് പരിചയമുള്ള ഒരാളോട് എന്തെങ്കിലും പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു 100 രൂപ കടം ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടെങ്കിൽ അദ്ദേഹം നമുക്ക് തരാതിരിക്കുകയില്ല. അതുപോലെ ദിവസവും ബദരീങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതുന്നവർ, മഹാന്മാരായ ഔലിയാക്കളുടെ പേരിൽ ഫാത്തിഹ ഓതുന്നവർ, അവരും നാമും തമ്മിൽ ദിവസവും ഒരു ബന്ധമുണ്ട്. നമ്മുടെ ഓരോ സ്വലാത്തുകളും സലാമുകളും ദുആകളും ഫാത്തിഹകളും അവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. നമ്മുടെ പേരും നമ്മുടെ അവസ്ഥകളും നമ്മുടെ സ്ഥലങ്ങളും നമ്മുടെ അഡ്രസ്സും അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. അവർക്ക് നമ്മെയും നമുക്ക് അവരെയും പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ നാം ദിവസേന ഫാത്തിഹ ഓതുന്ന, നാം എപ്പോഴും മൗലിദ് ചൊല്ലുന്ന ബദരീങ്ങളെ പോലെയുള്ള മറ്റു മഹാന്മാരെ പോലെയുള്ള ആളുകളെ തവസ്സുലാക്കി ദുആ ചെയ്താൽ അവർക്ക് നമ്മെയും നമുക്ക് അവരെയും ഒരു പരിചയം ഉണ്ടാകുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹദ്ദാദിലൊക്കെ സ്ഥിരമായി പലരുടെയും പേരിൽ നാം ഫാത്തിഹ ഓതാറുണ്ട്. അവരുമായി നമുക്ക് കണക്ഷൻ ഉണ്ട്, അവരുമായി നമുക്ക് ബന്ധമുണ്ട് എന്നതുപോലെ നമ്മുടെ തങ്ങളവർകൾ എല്ലാ വെള്ളിയാഴ്ചയും സുബഹിക്ക് ശേഷം അവിടുത്തെ പള്ളിയിൽ ഒരുമിച്ചുകൂടി വളരെ വിപുലമായ രൂപത്തിൽ ബദർ മൗലിദ് നടത്താറുണ്ട്. ആ സ്ഥലവും പരിസരവും ബദർ എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെടാറുള്ളത്. വലിയ മഹാനവർകൾ അല്ലാഹു തആല ദുആക്കുത്തരമുള്ള മജ്ലിസായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. വലിയ വലിയ മജ്ലിസുകൾ ഹബീബിന്റെ പേരിൽ സംഘടിപ്പിക്കാറുണ്ട്. ബുർദ അടക്കമുള്ള ബുർദ നഗർ എന്ന പേരിൽ തന്നെ ആ പള്ളിയുടെ പരിസരത്ത് ഒരു നഗറുണ്ട്. എല്ലാ റബീഉൽ അവ്വലിലും അവിടെ 10,000 കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുള്ള ബുർദയും
മൗലിദുകളും മറ്റു സദസ്സുകളും സംഘടിപ്പിച്ചു വരുന്ന തങ്ങളവർകളാണ് നമുക്ക് ദുആ എന്ന നേതൃത്വം നൽകാനുള്ളത്. ഞാൻ പലപ്പോഴും ബഹുമാന്യരായ തങ്ങളുടെ കൂടെ സിയാറത്തിനും മറ്റുമൊക്കെ പോകാറുണ്ട്. തങ്ങളുടെ ഒരു വലിയ പ്രത്യേകത, ഏതെങ്കിലും ഒരു മക്ബറയിൽ ദുആ സിയാറത്തിന് ചെന്നാൽ തങ്ങൾക്ക് അറിയുന്ന മഹാനാണെങ്കിൽ ആ മക്കാമിലേക്ക് കയറുന്നതിന്റെ മുമ്പ് നമ്മെങ്ങനെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഇത് ഇന്നാലിന്റെ ആളുടെ മക്കബറയാണ്, അദ്ദേഹം വലിയ പണ്ഡിതനായിരുന്നു, ഇന്നാലിന്നവരൊക്കെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാണ്, ഇന്നാലിന്നവരൊക്കെ അദ്ദേഹത്തിന്റെ ഉസ്താദുമാരാണ്, ഇന്നാലിന്റെ കിതാബുകളൊക്കെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്, ഇങ്ങനെ തുടങ്ങി ആ മഹാനെ കുറിച്ച് നമുക്ക് ചെറിയ രൂപത്തിലൊന്ന് പരിചയപ്പെടുത്തിയിട്ടാണ് പലപ്പോഴും ദുആ ചെയ്യാറുള്ളത്. അങ്ങനെ ദുആ ചെയ്യുമ്പോൾ ആ മഹാനെ കുറിച്ചൊരു മുന്നറിവോടുകൂടി നാം അദ്ദേഹത്തെ തവസ്സുലാക്കി ദുആ ചെയ്യുമ്പോൾ ആ ദുആന് പ്രത്യേകമായ ഒരു ആത്മാർത്ഥത ഉണ്ടാകാറുണ്ട്. അതുപോലെ ദുആന് നേതൃത്വം നൽകുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒക്കെ ദിക്റുകൾ അല്ലെങ്കിൽ സ്വലാത്തുകൾ ചൊല്ലുകയാണെങ്കിൽ തങ്ങളവർകൾ നാം ചൊല്ലുന്നത് അസ്തഗ്ഫിറുല്ലാഹല്ലളീമിന്റെ ദിക്റാണ്. അത് ചൊല്ലിയാൽ ഇന്നാലിന്റെ മഹത്വമുണ്ടെന്ന് ഇന്നാലിന്റെ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന ആവശ്യത്തിന് ആ ദിക്റ് ചൊല്ലിയാൽ വലിയ ഫലം ലഭിക്കുമെന്ന് ഇന്ന കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ദിക്റിനെ കുറിച്ച് ചെറിയ രൂപത്തിലൊന്ന് പരിചയപ്പെടുത്തിയിട്ടാണ് പലപ്പോഴും ആ ദിക്റുകൾ തങ്ങളവർകൾ ചൊല്ലാറുള്ളത്. ഇങ്ങനെ എന്തുകൊണ്ടും മഹത്വമുള്ള, എന്തുകൊണ്ടും പ്രത്യേകതയുള്ള ബഹുമാന്യരായ തങ്ങളവറുകളുടെ ദുആ അതാണ് നാം ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. എല്ലാത്തിലും അപ്പുറമാണ് നാം സ്നേഹിക്കുന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അല്ലാഹുവിന് ഒരിക്കലും ഹബീബിനെ കുറിച്ച്, ഹബീബിനെ കൊണ്ട് തവസ്സുലാക്കി ദുആ ചെയ്താൽ തട്ടിക്കളയാൻ കഴിയില്ല. ആ തങ്ങളുടെ, ആ ബഹുമാന്യരായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബ പരമ്പരയിൽ പെട്ട ആളാണ് എന്നത് വലിയൊരു മഹത്വമാണ്. അത് എത്ര വലിയ തങ്ങളായാലും എത്ര ചെറിയ തങ്ങളായാലും തങ്ങൾ എന്ന പദവി അത് വലിയൊരു പദവിയാണ്. അവരുടെയൊക്കെ ദുആയിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്നത് വലിയ ഭാഗ്യമാണ്. അല്ലാഹു തആല ഈ മജ്‌ലിസിൽ പങ്കെടുത്ത ബറക്കത്തുകൊണ്ട്, ഇവിടെ ഒരുമിച്ച് കൂടിയ ബറക്കത്തുകൊണ്ട് നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. ഹബീബിനോടുള്ള മഹബ്ബത്ത് നമ്മിൽ അല്ലാഹു തആല വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. ഈ മജ്‌ലിസിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ദുനിയാവിലും ആഖിറത്തിലും വലിയ പ്രതിഫലങ്ങൾ അല്ലാഹു തആല നൽകുമാറാവട്ടെ. ഇനി അടുത്ത വർഷത്തേക്കുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഈ സദസ്സിൽ നിന്നാണ് ഉണ്ടാകാറുള്ളതെന്ന് ഇവിടെയുള്ള സംഘാടകരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. അല്ലാഹു തആല ഇനിയുള്ള എല്ലാ മജ്‌ലിസുകളിലും ഇതുമായി സഹകരിക്കാനും പ്രവർത്തിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നേരത്തെ ഞാൻ സൂചിപ്പിച്ച ജഅഫർ സഖാഫിയെ പോലെയുള്ള ആളുകൾ നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയി. അടുത്ത ഇതേപോലെയുള്ള വ്രത വാർഷികത്തിന് ഞാനുണ്ടാകുമോ, നിങ്ങളുണ്ടാകുമോ, ഇതിൽ ഒരുമിച്ച് കൂടിയ എത്ര പേരുണ്ടാകുമെന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. ഇത്ര വയസ്സുവരെ ജീവിക്കുമെന്ന് നമുക്കൊരിക്കലും അനുമാനിക്കാൻ കഴിയില്ല. വളരെ ആരോഗ്യത്തോടു കൂടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പെട്ടെന്ന് അങ്ങോട്ട് തളർന്ന് വീഴുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ രക്തം കട്ട പിടിച്ചിട്ടുണ്ട്, അവിടെ ക്യാൻസർ ഉണ്ട്, ഇവിടെ മുഴയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ആ നിമിഷം അവിടെ വെച്ച് അദ്ദേഹം തളർന്ന് പിന്നീട് സംസാരമില്ലാത്ത വിധത്തിൽ, പിന്നീട് ബുദ്ധിയില്ലാത്ത വിധത്തിൽ, പിന്നീട് കണ്ണു തുറക്കാത്ത വിധത്തിൽ അവിടെ അങ്ങോട്ട് പൊലിഞ്ഞു പോകുന്ന ജീവിതങ്ങൾ എത്ര എത്രയാണ്. റോട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ചെറിയ വാഹനത്തിൽ ഒന്ന് തട്ടിയതിന്റെ പേരിൽ റോട്ടിൽ കിടന്ന് പിടഞ്ഞ് മരിച്ചവരെത്രയാണ്. അല്ലാഹു തആല അപകടങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ ഭാര്യ സന്താനങ്ങൾ, നമ്മുടെ മക്കൾ, മാതാപിതാക്കൾ, പലരും നമുക്ക് വേണ്ടപ്പെട്ടവരുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. നമ്മെ നാമാക്കിയ, നമുക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയ, നമ്മുടെ ഓരോ വളർച്ചയിലും സന്തോഷിച്ച, നമുക്ക് എല്ലാ പ്രോത്സാഹനങ്ങളും ചെയ്ത നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദുമാർ പലരും ജീവിച്ചിരിക്കുന്നവരാണ്. അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. അവരുടെ ഗുരുത്വവും ഗുരുത്വവും വാങ്ങി ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. പലരും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയി, അവരുടെ അവസ്ഥകൾ നമുക്കറിയില്ല. അല്ലാഹുവേ ഞങ്ങളുമായി ബന്ധമുള്ള പലരും ഖബറിലാണ്. ഖബറെന്ന് കേട്ടാൽ ഞെട്ടിയിരുന്ന പേടിച്ചിരുന്ന മഹാന്മാർ, അല്ലാഹുവേ ഞങ്ങൾക്ക് ഖബറിൽ അവസ്ഥകൾ അറിയില്ല, ഞങ്ങൾ കേട്ടിടത്തോളം വലിയ പേടിയുള്ള ബേജാറുള്ള ലോകമാണ്, ഞങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന്, ഉസ്താദുമാരിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്നൊക്കെ പലരും മരണപ്പെട്ട് ഖബറിലാണ്. നീ അദാബിനെ തൊട്ട് കാക്കണേ അല്ലാ, എല്ലാവിധ അദാബുകളിൽ നിന്നും അവർക്കും ഞങ്ങൾക്കും നീ രക്ഷ നൽകണേ അല്ലാ. ഈ മജ്‌ലിസിന്റെ സവാബിന്റെ മിസിൽ അവരുടെയൊക്കെ ഖബറിടങ്ങളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. നമുക്ക് ഹബീബിനെ കാണാൻ പുതിയുണ്ട്, പക്ഷേ നമുക്കതിന് യോഗ്യതയില്ല. ആ ഹബീബ് ജീവിച്ച കാലത്ത് നമുക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. സ്വപ്നത്തിലെങ്കിലും പലരും കണ്ടുപോയി, നമുക്ക് അവസരം ഉണ്ടാകുമോ എന്നറിയില്ല, നമുക്കതിന് യോഗ്യതയുണ്ടോ എന്ന് നമുക്കറിയില്ല. ദോഷങ്ങളെ കൊണ്ട് മലിനമാക്കിയ നമ്മുടെ ജീവിതം, ഒരുപാട് ഹറാമുകളെ കണ്ട നമ്മുടെ കണ്ണുകൾ, ഈ കണ്ണുകളെ കൊണ്ട് ഹബീബിനെ കാണാൻ കഴിയുമോ?
നമുക്കറിയില്ല. അല്ലാഹുവേ നീ ഞങ്ങളെ അതിനെ യോഗ്യരാക്കണേ അല്ലോ. ഹബീബിനെ മരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്കൊന്ന് കാണിക്കണേ അല്ലോ. സ്വപ്നത്തിലെങ്കിലും നീ അവസരം നൽകണേ അല്ലോ. ഈ മജ്ലിസ് നീ അതിന് കാരണമാക്കണേ അല്ലോ. ഹബീബിനോടുള്ള മഹബത്ത് ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ അല്ലോ. ആ ഹബീബ് അന്തിയുറങ്ങുന്ന മദീനയിൽ എത്താൻ എത്രയോ ആളുകൾ കൊതിച്ചുകൊണ്ട് സാമ്പത്തികമായ പ്രയാസങ്ങളെ കൊണ്ട് ശാരീരികമായ ബുദ്ധിമുട്ടുകളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർ, അല്ലാഹുവേ മരിക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും ആ മദീനയിലൊന്നും വന്നിട്ടല്ലാതെ ആ ഹബീബിന്റെ സവിധത്തിൽ നിന്നുകൊണ്ട് ഒരിക്കലെങ്കിലും ഒരു മദഹ് പാടിയിട്ടല്ലാതെ സ്വലാത്ത് ചൊല്ലിയിട്ടല്ലാതെ ഞങ്ങൾ ആരെയും നീ മരിപ്പിക്കല്ലേ അല്ലോ. നീ ഞങ്ങൾക്ക് അവസരം നൽകണേ അല്ലോ. ഇത്തരം മജ്ലിസുകളെ നീ അതിന് കാരണമാക്കി കബൂലാക്കണേ അല്ലോ. പലരും പലതും പറഞ്ഞു ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലോ. ഈ മജ്ലിസിന്റെ ബറക്കത്തുകൊണ്ട് എല്ലാ ദുആകൾക്കും നീ ഇജാബത്ത് നൽകണേ അല്ലോ. നിന്റെ മഹാന്മാരുടെ അറുവാഹകളെ കൊണ്ട് ഞങ്ങളെ മജ്ലിസുകളെ നീ അനുഗ്രഹിക്കണേ അല്ലോ. നിന്റെ റഹ്മത്തിന്റെ മലായിക്കത്തുകളെ കൊണ്ട് ഞങ്ങളെ മജ്ലിസുകളെ നീ അനുഗ്രഹിക്കണേ അല്ലോ. എല്ലാവരും വളരെ ആത്മാർത്ഥമായി ഹബീബിനെ മനസ്സിൽ കരുതി, മദീനയെ മനസ്സിൽ കരുതി യാ അക്റമ ബൈത്ത് ചൊല്ലണം. നിങ്ങളൊക്കെ ദുആ ചെയ്യണം എനിക്ക് വേണ്ടിയും ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകൾക്ക് വേണ്ടിയും. അല്ലാഹുവേ ഞങ്ങളുടെ ഈ ബന്ധവും ഈ കണ്ടുമുട്ടലും ആഖിറത്തിൽ ഉപകരിക്കുന്ന ബന്ധങ്ങളാക്കണേ അല്ലോ. ഹബീബിന്റെ പേരിൽ ഒരുമിച്ച് കൂടിയ ഞങ്ങളെ ഹബീബിന്റെ ചാര സുഖലോക സ്വർഗത്തിൽ നീ ഒരുമിപ്പിക്കണേ അല്ലോ. എല്ലാവരും വളരെ ആത്മാർത്ഥമായി വളരെ ഉച്ചത്തിൽ യാ അക്റമ ബൈത്ത് ചൊല്ലണം. അല്ലാഹു തആല നമ്മുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. ആമീൻ. യാ നഫ്സി ലാ തഖ്നതി മിൻ സല്ലതി അലൂമാ ഇന്നൽ കബായിറ ഫിറാഹി കല്ലമതി. മൗലായ സല്ലി വ സല്ലി ദാഇമൻ അബദാ يقسموها تكتي على حسن في السياد في القسد. يا ربي واجعل رجائي غير منعكسي لديك സീദിൻ സുബാൻ ഇൻ തൽഹത
بلغ مقاصدنا واغفر لنا يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم آيرم كالنگل ممبئ பிறந்தெங்கில் ஆயிரம் கண்ணுமாய் நானும் ஜனிச்செங்கில் ஆயிரம் கண்ணிலும் காணுமோ நானெந்த ஹைராம் நூருங்காவே ஹைராம் நூருங்காவே ஆயிரம் காலங்கள் നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കുമാറാവട്ടെ.
ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നായി ദുആ ചെയ്യാൻ ഏൽപ്പിക്കാറുണ്ട്. ഇവിടെ വന്നപ്പോഴും പല പ്രയാസങ്ങളും പറഞ്ഞുകൊണ്ട്, മാനസികമായ ശാരീരികമായ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. പലരോടും ദുആ ചെയ്യാമെന്ന് നാം ഏറ്റെടുക്കാറുണ്ട്. എല്ലാവരുടെയും എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കുമാറാവട്ടെ. ഈ മജ്ലിസിന്റെ ഹക്കുകൊണ്ട് നമ്മുടെ ഒക്കെ ദോഷങ്ങളെ അല്ലാഹു തആല പുറത്തു തരുമാറാവട്ടെ. ഇനിയുള്ള ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങളില്ലാതെ ജീവിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്കെല്ലാം നൽകുമാറാവട്ടെ. ആമീൻ. നമുക്കെ പലപ്പോഴും യാത്ര ചെയ്യുന്നവരാണ്, നിങ്ങളൊക്കെ പ്രത്യേകമായി ദുആ ചെയ്യണം. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അല്ലാഹു തആല നമ്മെ സലാമത്താക്കുമാറാവട്ടെ. ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിനിന്റെ സമയം ആയി തുടങ്ങി. നിങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് പറഞ്ഞ് ഞങ്ങൾ എല്ലാം നിങ്ങളെ ഏൽപ്പിച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളൊക്കെ എപ്പോഴും ഞങ്ങളോടൊപ്പം ദുആയിലും മറ്റു കാര്യങ്ങളിലും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തി, എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും ദുആ ചെയ്യുമ്പോൾ ഞങ്ങൾ പ്രത്യേകമായി മനസ്സിൽ കരുതും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളോടൊക്കെ യാത്ര ചോദിച്ച് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. അൽഹംദുലില്ലാഹ്. നമ്മുടെ തങ്ങൾ ഉടനെ സദസ്സിൽ എത്തിച്ചേരും. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ബുർദ ചൊല്ലി നമ്മെ സന്തോഷിപ്പിച്ച പ്രിയപ്പെട്ട ചാപ്പനങ്ങാടി ഉസ്താദിനും സഹപ്രവർത്തകർക്കും അല്ലാഹു ആയിരാരോഗ്യ സമ്പൽ സമൃദ്ധി പ്രദാനം ചെയ്യുമാറാകട്ടെ. ധാരാളം സദസ്സുകളിൽ പ്രവാചക പ്രകീർത്തനത്തിന്റെ ഈരടികൾ പാടിപ്പറഞ്ഞ് ധാരാളം മുഹബ്ബീങ്ങൾക്ക് ഇഷ്ഖിന്റെ സാഗരത്തിൽ നീന്തി തുടിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും സംവിധാനിച്ച പ്രിയപ്പെട്ട ചാപ്പനങ്ങാടി ഉസ്താദിനും മറ്റ് എല്ലാ സഹപ്രവർത്തകർക്കും അല്ലാഹു തആല ധാരാളം വേദികളിൽ ഇനിയും പങ്കെടുത്തുകൊണ്ട് പ്രകീർത്തനങ്ങൾ ആലപിക്കുവാനുള്ള സൗഭാഗ്യം കൊടുത്തു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, നാം ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സയ്യിദ് ഷിഹാബുദ്ദീൻ അസ്സഖാഫി അൽ ബുഖാരി തങ്ങൾ അവർകൾ നമ്മുടെ വേദിയിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരുകയായി. അൽഹംദുലില്ലാ, ആനന്ദകരമായ ആവേശകരമായ മദീനയുടെ തിരുമുറ്റത്ത് എത്തുന്നതിൻ്റെ പ്രതീതി നമ്മുടെയൊക്കെ മനസ്സുകളിൽ എത്തിച്ചു തന്ന, നമ്മയൊക്കെ ആ മദീനയുടെ മണലാരുണ്യത്തിൽ എത്തിച്ച ബുർഉദ്ദാഇൻ്റെ ഇരടികൾ നാം ആസ്വാദ്യരായി ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്ത് അൽഹംദുലില്ലാ സന്തോഷത്തോടെ അതിൻ്റെ പരിസമാപ്തിയായി പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുള്ള ഒരു വേദിക്ക് വേണ്ടി നാം കാത്തിരിക്കുകയാണ്. നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തരാൻ ബഹുമാനരായ സയ്യിദ് അവർകൾ നമ്മുടെ വേദിയിൽ ഇൻഷാല്ലാ നിമിഷങ്ങൾക്കകം എത്തുകയായി. സയ്യിദ് അവർകൾ വന്നാൽ ഉടനെ നമ്മുടെ വേദിയെ അനുഗ്രഹീതമാക്കുന്ന നമ്മുടെ പണ്ഡിത സുഹൃത്തുക്കൾക്കുള്ള
ആദരവ് നൽകി ഈ നാടിന്റെ ദീനി ഖിദ്മത്തിലേക്ക് ഈ ഇരിക്കുന്ന വലിയ പണ്ഡിതന്മാരെ കൂടെ അവർക്കൂടെ ദൗത്യം ഏൽപ്പിച്ചുകൊണ്ട് ഔദ്യോഗികമായ ഒരു പ്രഖ്യാപന രീതി ഇൻഷാല്ലാ ഇവിടെ ആരംഭിക്കുകയായി. ഈ സംഘടനയ്ക്ക് മാത്രമല്ല, ഈ പ്രസ്ഥാനത്തിനു മാത്രമല്ല, ഈ നാടിന്റെ ദീനീ വിഷയങ്ങൾക്കും ഈ നാട്ടിലെ ദീനിന്റെ പ്രവർത്തകർക്കും നേതൃത്വം നൽകാനും ഉപദേശം നൽകാനും ദീനീ സേവനത്തിനുമെല്ലാം ഇൻഷാല്ലാ ഇനി 20 പണ്ഡിതന്മാരെ കൂടെ ഔദ്യോഗികമായി നാം സമർപ്പിക്കുന്നതിന്റെ ഒരു ആദരവ് കൂടെയാണ് ഇൻഷാല്ലാ ഇവിടെ നടക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇൻഷാല്ലാ ആ ചടങ്ങിന് ശേഷം നമുക്കിവിടെ ദുആയിലേക്ക് കടക്കാനുണ്ട്. ഒരുപാട് ആളുകൾ ഈ സദസ്സിനെ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഒരുപാട് ആവശ്യങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ നിറവേറിയതിന്റെ സന്തോഷത്തോടുകൂടി എല്ലാവരും ഈ സദസ്സിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. കഴിഞ്ഞ നാളുകളിൽ ഈ മഹത്തായ സദസ്സിലേക്ക് നേർച്ചകൾ നൽകി, സംഭാവനകൾ നൽകി, അവരെന്തെല്ലാം കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടോ അതിന്റെ എല്ലാം നടന്നതിന്റെ വ്യക്തമായ ധാരണയോടുകൂടി വിശ്വാസത്തോടുകൂടി അവർ ഇവിടെ ഈ തിരുമുറ്റത്ത് ഈ താജുൽ ഉലമയുടെ ഈ സവിധത്തിലേക്ക്, താജുൽ ഉലമയുടെ ഈ നഗരിലേക്ക് ഇവിടെ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇൻഷാല്ലാ അവർക്കൊക്കെ വേണ്ടി ഇവിടെ ദുആ ചെയ്യാനുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ഒരുപാട് ആളുകൾ അരി അതുപോലെ മാംസങ്ങൾ ഒരുപാട് ആളുകൾ ഇവിടെ ഏറ്റിട്ടുണ്ട്, ഒരുപാട് സംഭാവനകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇൻഷാല്ലാ നമ്മുടെ ദുആ മജ്‌ലിസിലേക്ക് കടക്കുകയായി. ആദ്യമായി സയ്യിദവറുകളുടെ കരങ്ങളാൽ, അനുഗ്രഹീത കരങ്ങളാൽ ഈ നാട്ടിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ട് വർഷങ്ങളോളം പല ദർസുകളിലും മറ്റുമായി പഠിച്ച് പല കോളേജുകളിൽ നിന്നും മർക്കസ് തഖാഫത്തി സുന്നിയിൽ നിന്നും അതുപോലെ മിസ്ബാഹി കോളേജിൽ നിന്നും ലത്തീഫിയ കോളേജിൽ നിന്നുമൊക്കെ ബിരുദമെടുത്തു വന്ന ഈ നാട്ടിലെ യുവ പണ്ഡിതന്മാർക്കുള്ള ആദരവാണ് ആദ്യമായി തങ്ങളുടെ അനുഗ്രഹീത കരങ്ങളിലൂടെ നടക്കാൻ പോകുന്നത്. ഇൻഷാല്ലാ നമ്മുടെ നാട്ടിൽ നിന്ന് ഇത്തവണ ബിരുദമെടുത്തിറങ്ങി ഇവിടെ ആദരവ് നൽകുന്ന ഉസ്താദുമാരുടെ ലിസ്റ്റ് വായിക്കുന്നു. ഇൻഷാല്ലാ തങ്ങളുടെ അംഗീകാരത്തോടുകൂടി ആ പേരുകൾ വിളിക്കപ്പെടുമ്പോൾ ഇവിടെ ഓരോരുത്തരായി കയറി വന്ന് അവരുടെ അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. നാസർ സഖാഫി, ഈ വർഷം നാം ആദരിക്കുന്ന ഉസ്താദുമാരുടെ പേരുകൾ നാട്ടുകാരുടെയും നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് വായിക്കുകയാണ്. നാസർ സഖാഫി, അമീനുള്ള സഖാഫി, സിദ്ദീഖ് സഖാഫി, അബ്ദുറഹ്മാൻ സഖാഫി, ഷംനാദ് സഖാഫി, നൌഫൽ സഖാഫി, അഷ്റഫ് സഖാഫി, ഹക്കീം സഖാഫി, സയ്യിദ് അലി മിസ്ബാഹി, ഹൈദർ മിസ്ബാഹി, നസീബ് മിസ്ബാഹി, ഇർഷാദ് മിസ്ബാഹി, യഹിയ ലത്തീഫി, അമീൻ ലത്തീഫി, സദ്ദാം മഹലറി, മാഹീൻ മഹലറി, ഇങ്ങനെ തുടങ്ങിയ ഇത്രയും യുവ പണ്ഡിതന്മാർക്കാണ് ഇൻഷാല്ലാ ഇവിടെ നമ്മുടെ പ്രസ്ഥാനം അംഗീകാരം നൽകി അനുഗ്രഹീതമായ കരങ്ങളിലൂടെ ഈ സമുദായത്തിന്റെ ഖിദ്മത്തിനു വേണ്ടി മുന്നിട്ട് സമർപ്പിക്കാൻ പോകുന്നത്. ഇൻഷാല്ലാ ആ ചടങ്ങ് ഇവിടെ ഔദ്യോഗികമായി നടക്കാൻ പോകുന്നു. ഇൻഷാല്ലാ സദസ്സിന്റെ മുൻഭാഗത്ത് നിൽക്കുന്നവർ, ഇരിക്കുന്ന ആർക്കും ഈ സദസ്സ് തടസ്സപ്പെടുന്ന രൂപത്തിൽ നിൽക്കരുത്. എല്ലാവരും ഒരു മാറി നിൽക്കണം. സദസ്സിന്റെ മുൻഭാഗത്ത് വന്നാൽ നമുക്ക് എല്ലാം ശ്രദ്ധിച്ചു കാണുകയും കേൾക്കുകയും ചെയ്യാൻ കഴിയും. ആരും സൈഡിൽ നിന്ന് തിക്കും തിരക്കും കൂട്ടരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാല്ലാ പോകുന്നത് വരെയും സയ്യിദവർഗൾ നമ്മുടെ മജ്ലിസിലുണ്ട്. പോകുമ്പോൾ മുസാഫാഹത്തും ദുആയൊക്കെ പ്രത്യേകം ചെയ്യിപ്പിക്കാമെന്നൂടെ ഓർമ്മപ്പെടുത്തി. ആരും ഈ അവസരത്തിൽ തിക്കും തിരക്കും കൂട്ടരുതെന്ന് ഓർമ്മപ്പെടുത്തി സ്വീകരണ ചടങ്ങിലേക്ക് കടക്കുകയാണ്. പേര് വിളിക്കുന്ന ഉസ്താദുമാർ ഈ സ്വീകരണം ഏറ്റുവാങ്ങാൻ വേണ്ടി വേദിയിലേക്ക് കടന്നു വരണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആദ്യമായി നാസർ സഖാഫി. അമീനുള്ള സഖാഫി,
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. സിദ്ദീഖ് സഖാഫി, ഷംനാദ് സഖാഫി, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. നൗഫൽ സഖാഫി, അഷ്റഫ് സഖാഫി, ഹക്കീം സഖാഫി, സയ്യിദ് അലി മിസ്ബാഹി, ഹൈദർ മിസ്ബാഹി, നസീബ് മിസ്ബാഹി, ഇർഷാദ് മിസ്ബാഹി, യഹ്യ ലത്തീഫി, അമീൻ ലത്തീഫി,